കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പൂമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൂതം പരിചരസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതം ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീഭൂതപതാകാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ശ്രീകൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോർസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാനന്ദാനമോസ്തുതേ. ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതോ ദർശനം യർഹി ഋഷികാണാമിവേശിതുഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതോ ദർശനം യർഹി ഋഷികാണാമിവേശിതുഃ. കൃഷ്ണ കൃഷ്ണ ആരാകുന്നു. വയം നാം നാമരൂപാഭ്യം കീർത്തിയോ കഴിവോ കൂടാതെ യദുഭിഹി യദുക്കന്മാർക്കും സഹ സമേതം പാണ്ഡവാഹ പാണ്ഡവരും ഭവതഃ അങ്ങയുടെ അദർശനം അഭാവം യർഹി എന്ന പോലെ ഋഷികാണ ഇന്ദ്രിയങ്ങളുടെ ഇവ പോലെ ഈശിസുഹു ജീവാത്മാവിന്റെ വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. 38 എടുക്കേണ്ടത്.
ഹരേ കൃഷ്ണ. ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളുമെല്ലാം പാണ്ഡവരും യതുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. ഇവിടെ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്താ നോക്കിയത്? നമുക്ക് തന്നെയല്ലേ നമ്മൾ എടുക്കേണ്ടത്? 36 കഴിഞ്ഞ ദിവസം എടുത്തില്ലേ? 36 കഴിഞ്ഞു മാതാജി. 37 എടുക്കുക. 37 ആണോ തോന്നുന്നു? 37 ആണോ എടുക്കേണ്ടത്? ആ ഭഗവതേ വാസുദേവായ അഭ്യർഥ്യനസ്ത്വം സുകൃതേഹിത പ്രഭോ ജിഹാസസി സ്വിസ്ഫൂർദോനുജീവിനഃ യേഷാം ന ചാന്യത് ഭവതഃ പദാംബുജാത് പരായണം രാജസുയോചിതാം ഹസാം. ശ്രീകൃഷ്ണ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. അഭ്യർഥനസ്ത്വം സുകൃതേഹിത പ്രഭോ ജിഹാസസി സ്ഫൂർദോനുജീവിനഃ യേഷാം ന ചാന്യത് ഭവതഃ പദാംബുജാത് പരായണം രാജസുയോചിതാം ഹസാം. ഹരികൃഷ്ണ. അപ്പി അപ്രകാരമെങ്കിൽ അദ്യ ഇന്ന് ന ഞങ്ങളെ ത്വം അങ്ങ് സ്വകൃത സ്വയം നിർവഹിച്ചു ഈ ഹിതഃ എല്ലാ പ്രവർത്തനങ്ങളും പ്രഭോ അല്ലയോ എന്റെ പ്രഭുവെ ജിഹാസസി ഉപേക്ഷിക്കുന്നു സ്വിത് സാധ്യമാകും വണ്ണം സുഹൃദ ഉറ്റ സുഹൃത്തുക്കൾ അനുജീവിനഃ കൃപ മൂലം ജീവിക്കുന്നു യേഷാം അവരുടെ ന ഇല്ല ച അന്യ മറ്റാരും ഭവതഃ അങ്ങയുടെ പദാംബുജങ്ങളിൽ നിന്ന് പരായണം ആശ്രിതർ രാജസു രാജാക്കന്മാർക്ക് യോജിത വ്യാപൃതരായ അംഹസാം ശത്രുത വിവർത്തനം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ചേ. അല്ലയോ ഭഗവാനെ എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ കരുണയെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നു. മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. എന്നിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കുന്ന ഇത്തരുണത്തിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോകുകയാണോ? മുമ്പത്തെ ശ്ലോകത്തില് ഭഗവാനോട് കുന്തി മഹാറാണി എന്താ പ്രാർത്ഥിക്കുന്നത്? ആരാണോ അങ്ങയുടെ അതീന്ദ്ര കർമ്മങ്ങളെ കുറിച്ച്, അതായത് ഭഗവാനെ കുറിച്ച് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് കേട്ടു കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് പിന്നെ എന്തുണ്ടാവില്ല? ജനിമൃതികളിലെ ചക്രം ആവർത്തിക്കില്ല. പിന്നെ ഇവിടെ ഈ ഭവസാഗരത്തിലേക്ക് വീണ്ടും വരേണ്ടി വരില്ല എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഇപ്പോ കുന്തി മഹാറാണി ഭഗവാൻ ഏത് സിറ്റുവേഷനിലാണ് ഉള്ളത്? ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ നിൽക്കുകയാണ് അല്ലെ. ആ സമയത്താണ് കുന്തി മഹാറാണി ഭഗവാനെ സ്തുതിക്കുന്നത്. അപ്പൊ ഭഗവാനോട് പറയാണ് എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. പക്ഷെ നമ്മളോട് നേരത്തെ എന്താ പറയുന്നത്? ഭഗവാൻ ഒന്നും ചെയ്യാനില്ല എന്നാണ് അല്ലെ. പക്ഷെ ഇവിടെ കുന്തി മഹാറാണി എന്താ പറയുന്നത്? എല്ലാം ഭഗവാനാണ് നിർവഹിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. ശരിക്കും ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, നമ്മളൊരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. ഭഗവാൻ അർജുനോടും പറയുന്നുണ്ട് അല്ലെ, നിമിത്തം മാത്രം ഭവസഭ്യസാചന. അതായത് ഭഗവാന്റെ വായിലൂടെ, പല്ലിനിടയിലൂടെ എല്ലാ രാജാക്കന്മാരും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചതഞ്ഞറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അവരൊക്കെ നേരത്തെ മരിച്ചു കഴിഞ്ഞു. പക്ഷെ അർജുനൻ എന്താണ്? ഒരു നിമിത്തമായിക്കൊണ്ട് അവരെ ഇല്ലാതെയാക്കുന്നു എന്ന് മാത്രം. അപ്പൊ അതാണ് ഇവിടെ കുന്തി മഹാറാണിയും പറയുന്നത്. എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ കരുണയെ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരിപൂർണമായി ആശ്രയിച്ച ആളാണ് ആര്? കുന്തി മഹാറാണിയും അതുപോലെ പാണ്ഡവരും. മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. എന്നിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കുന്ന ഇത്തരുണത്തിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ? അപ്പൊ എല്ലാവരും നമ്മളോട് ശത്രുതയിലാണുള്ളത് അല്ലെ. രാജാക്കന്മാരൊക്കെ യുദ്ധം ജയിച്ചത് കൊണ്ട് തന്നെ ശത്രുതയിലാണുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ എന്നാണ് കുന്തി മഹാറാണി ചോദിക്കുന്നത് ഭഗവാനോട്. ഭക്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ചേ. പാണ്ഡവർ അതിഭാഗ്യവാന്മാരാണ്. എന്തെന്നാൽ എല്ലാ സദ്ഭാഗ്യങ്ങളോടും കൂടി അവർ ഭഗവത് കൃപയെ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്നു. ഭൗതിക ലോകത്തിൽ മറ്റാരുടെയെങ്കിലും കൃപയെ ആശ്രയിച്ചിരിക്കുക എന്നത്
നിർഭാഗ്യത്തിന്റെ പരമ അടയാളമാകുന്നു. എന്നാൽ ഭഗവാനുമായുള്ള നമ്മുടെ അതീന്ദ്രിയ ബന്ധത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക എന്നത് അതിഭാഗ്യമാകുന്നു. സർവ്വതിൽ നിന്നും സ്വതന്ത്രനായി തീരാനുള്ള വിചാരമാണ് ഭൗതിക രോഗത്തിന് നിദാനം. എന്നാൽ ക്രൂരമായ ഭൗതിക പ്രകൃതി നമ്മളെ സ്വതന്ത്രനാകാൻ അനുവദിക്കുന്നില്ല. പ്രകൃതിയുടെ കർക്കശ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരാനുള്ള വിഫല പ്രയത്നത്തെ പരീക്ഷണ ജ്ഞാനം ആധാരമാക്കിയുള്ള ഭൗതിക പുരോഗതി എന്നറിയപ്പെടുന്നു. പ്രകൃതി നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്തിലാണ് സമ്പൂർണ്ണ ഭൗതിക ലോകവും ചലിക്കുന്നത്. ഇവിടെ പ്രഭുപാദര് പറയുന്നു, പാണ്ഡവര് അതിഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ടാണ്? ഭഗവാനെ മാത്രം ആശ്രയിച്ചാണ് പാണ്ഡവര് ജീവിക്കുന്നത്. അതായത് ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിച്ചാണ് പാണ്ഡവര് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ആരെങ്കിലും ആശ്രയിച്ചാൽ എന്താ സംഭവിക്കാം? ഒന്നുകിൽ അവർക്ക് നമ്മളെ വേണ്ടാതെയാവും, അല്ലെ? അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം ഇല്ലാണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് മരിച്ചു പോകാം, അല്ലെ? അല്ലെങ്കിൽ അവർക്ക് തന്നെ അവരെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് ആണെങ്കിൽ നമ്മളെ സംരക്ഷിക്കാൻ അവർക്ക് പറ്റുമോ? ഇല്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമാണ്. അതായത് അതിഭാഗ്യവാന്മാരാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വ്യക്തികളെ ആശ്രയിക്കുക പറയുന്നത് നിർഭാഗ്യത്തിന്റെ പരമ അടയാളമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മള് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നമ്മുടെ ഭാഗ്യദോഷമാണ് എന്ന് പറയുന്നു. നമുക്ക് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക എന്നത് അതിഭാഗ്യമാകുന്നു. സർവ്വതിൽ നിന്നും സ്വതന്ത്രനായി തീരാനുള്ള വിചാരമാണ് ഭൗതിക രോഗത്തിന് നിദാനം. അപ്പൊ ഈ ഭൗതിക രോഗത്തിന്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിൽ നിന്നും സ്വതന്ത്രനായിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താ സംഭവിക്കുക? ഈ ഭൗതിക പ്രകൃതി നമ്മളെ ഒരിക്കലും സ്വതന്ത്രനാകാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. അതെ, നമ്മളെ എപ്പോഴും ആരെങ്കിലും ആശ്രയിച്ചേ പറ്റൂ. നമ്മള് വ്യക്തികളെ ആശ്രയിക്കുമ്പോൾ അതെന്താണ്? അവർക്ക് തന്നെ ഒരാശ്രയം ഇല്ലാത്ത അവസ്ഥയാണ്, അല്ലെ? വ്യക്തികൾക്ക് അവർക്ക് തന്നെ ഒരു ആശ്രയം ഇല്ല. പക്ഷെ ഭഗവാനാണെങ്കിലോ, ഭഗവാനാണെങ്കിൽ എല്ലാറ്റിന്റെയും നേതാവാണ്, അല്ലെ? ഭഗവാനെ ആശ്രയിച്ചാൽ നമുക്ക് പരിപൂർണ സംരക്ഷണം നൽകാനുള്ള കഴിവ് ഭഗവാനുണ്ട്. പക്ഷെ വ്യക്തികൾക്ക് അതിന് സാധിക്കില്ല. ഭൗതിക പ്രകൃതി ആശ്രയിച്ചാൽ പ്രകൃതിയും നമ്മൾ എന്താ ചെയ്യുക? 3 വിധം ക്ലേശങ്ങളിലൂടെ വലയ്ക്കുകയാണ് ചെയ്യുക, അല്ലാതെ നമ്മളെ സംരക്ഷിക്കുകയല്ല ചെയ്യുക. അപ്പൊ നമ്മളെ സ്വതന്ത്രനാകാൻ ഈ ഭൗതിക പ്രകൃതി അനുവദിക്കില്ല. പറയുന്നു, പ്രകൃതിയുടെ കർക്കശ നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരാനുള്ള വിഫല പ്രയത്നത്തെ, അതായത് വിഫല പ്രയത്നം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രയോജനമില്ല, അല്ലെ? ഗുണമില്ലാത്ത പ്രയത്നത്തെ പരീക്ഷണ ജ്ഞാനം ആധാരമാക്കിയുള്ള ഭൗതിക പുരോഗതി എന്നറിയപ്പെടുന്നു. അതൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോ ചെറിയ എന്തെങ്കിലും പുരോഗതി നമുക്ക് കണ്ടേക്കാം, പക്ഷെ അതെന്താണ്? വളരെ കുറച്ചു നേരത്തേക്ക് മാത്രമേ ആ ഒരു പുരോഗതി കാണുള്ളൂ. പ്രകൃതി നിയമങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്തിലാണ് സമ്പൂർണ്ണ ഭൗതിക ലോകവും ചലിക്കുന്നത്. സ്വർഗലോകത്തിലേക്ക് പ്രവേശിക്കാനായി നേരിട്ട് പടികൾ നിർമ്മിക്കാൻ ആഗ്രഹിച്ച രാവണനിൽ ആരംഭിച്ച് താഴോട്ട് വർത്തമാന കാലത്തെ ജനങ്ങൾ വർത്തമാന കാലത്തെ ജനങ്ങൾ വരെ പ്രകൃതി നിയമങ്ങളെ തരണം ചെയ്യാൻ പരിശ്രമിക്കുന്നു. ഇവിടെ എക്സാമ്പിൾ പറയാണ് രാവണൻ നേരിട്ട് സ്റ്റെപ്പ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു സ്വർഗത്തിലേക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ തൊട്ട് ഇങ്ങോട്ട് നമ്മൾ ഓരോരുത്തരും എന്താണ് പറയുന്നത്? സ്വർഗലോകത്തേക്ക് നമ്മൾ ഓരോരുത്തർ കാലത്തെ ജനങ്ങൾ വരെ പ്രകൃതി നിയമങ്ങളെ തരണം ചെയ്യാൻ പരിശ്രമിക്കുന്നു. നമ്മള് ഇങ്ങനെ ചെയ്താൽ പ്രകൃതി നിയമങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ചല്ലേ? നമ്മുടെ ചൂട് വരുമ്പോ AC വാങ്ങി വെക്കും, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും ഈ പ്രകൃതിയെ ഓവർകം ചെയ്യാനായിട്ട്. അവർ ഇന്ന് വിദൂരമായ ഗ്രഹസമൂഹങ്ങളെ യാന്ത്രിക വൈദ്യുത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സമീപിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ ചന്ദ്രനിൽ പോകാൻ നമ്മൾ പരിശ്രമം തുടങ്ങിയിട്ടുണ്ട്, അല്ലെ? അങ്ങനെ ഓരോന്നും നമ്മള് ഇന്നത്തെ ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. എന്നാൽ മാനവ സംസ്കാരത്തിന്റെ പരമോന്നതമായ ലക്ഷ്യം ഭഗവാന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ പരിപൂർണ ആശ്രിതനാകുകയുമാണ്. തികഞ്ഞ സംസ്കാരത്തിന്റെ പരമോന്നത നേട്ടം ധീരോദാത്തമായി പ്രവർത്തിക്കുകയും അതേസമയം ഭഗവാനെ പരിപൂർണമായി ആശ്രയിക്കുകയും ചെയ്യുകയാണ്. ഈ സംസ്കാര നിലവാരത്തിന്റെ ഉത്തമ മാതൃക അനുഷ്ഠാതാക്കളാകുന്നു പാണ്ഡവർ. അപ്പോ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ പരിപൂർണമായിട്ട് ആശ്രയിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ഉപയോഗിച്ച യന്ത്രങ്ങൾ കൊണ്ട് നമുക്ക് പല പല ലോകങ്ങളിൽ എത്താൻ പറ്റും, അതാണ് ആത്യന്തികമായ ലക്ഷ്യം എന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത്? നമുക്ക് യഥാർത്ഥ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെ? നമ്മുടെ ബുദ്ധിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ശരിക്കും നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്?
പരിപൂർണനായിട്ടുള്ള ഭഗവാനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ ബുദ്ധി പോലും കിട്ടുന്നത്. ഈ സംസ്കാര നിലവാരത്തിന്റെ ഉത്തമ മാതൃക അനുഷ്ഠാതാക്കൾ ആയിരുന്നു പാണ്ഡവർ. അപ്പൊ പാണ്ഡവർ നമുക്ക് ഇതിനൊരു കൃത്യമായ ഉദാഹരണമാണ്. എങ്ങനെയാണ് ഭഗവാനെ ആശ്രയിക്കേണ്ടതെന്നും ഭഗവാനെ ആശ്രയിച്ചാൽ എന്താണ് ഗുണം എന്നും ഒക്കെ നമുക്ക് പാണ്ഡവരിലൂടെ പഠിക്കാൻ സാധിക്കും. നിസ്സന്ദേഹമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയെ അവർ പരിപൂർണമായും ആശ്രയിച്ചിരുന്നു. എന്നാൽ അവർ ഭഗവാന്റെ അലസരായ പരാന്നഭോജികളായിരുന്നില്ല. അവരെല്ലാവരും തന്നെ സ്വസ്വഭാവത്താലും ശാരീരിക പ്രവർത്തനത്താലും ഉയർന്ന യോഗ്യത ഉള്ളവരായിരുന്നു. ഭഗവാനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നിഷ്ക്രിയത്വമല്ല. അതായത് നമ്മൾ ഭഗവാനെ ആശ്രയിച്ചിട്ടുണ്ടല്ലോ, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലല്ല അവരാരും. അവരെല്ലാവരും തന്നെ സ്വസ്വഭാവത്താലും ശാരീരിക പ്രവർത്തനത്താലും ഉയർന്ന യോഗ്യത ഉള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും അവർ എപ്പോഴും ഭഗവാന്റെ കരുണയ്ക്കായി പ്രതീക്ഷിച്ചിരുന്നു. അതായത് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് ഭഗവാൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യും, അല്ലെങ്കിൽ ഭഗവാനാണ് നമ്മളെ രക്ഷിക്കുന്നത്, അങ്ങനെയല്ല. ഭഗവാന്റെ ഭക്തിയുത സേവനമായിക്കൊണ്ട് അവരെ കൊണ്ടാവുന്നത് അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭഗവാനാണ് പക്ഷെ നമ്മുടെ പരിപൂർണമായിട്ട് സംരക്ഷിക്കുന്നത് ഭഗവാനാണെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി. അതായത് നമുക്ക് പറയാം, യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസിയത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷമതർപ്പണം. അതായത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അവരുടെ ശരീരം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ കർത്തവ്യങ്ങളൊക്കെ അവര് ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് അവര് ഭഗവാനെ ആശ്രയിച്ചത്, അല്ലാണ്ട് ഒന്നും ചെയ്യാതെ അല്ല. കാരണം ഓരോ ജീവാത്മാവും സ്വരൂപവശാൽ ആശ്രിതനാണെന്ന് അവർക്ക് അറിവുണ്ടായിരുന്നു. ആകയാൽ ജീവിതത്തിന്റെ പരിപൂർണത ഭൗതിക ലോകത്തെ മിഥ്യയായ സ്വാതന്ത്ര്യത്തിന് പകരം ഭഗവത്ഗീതത്തെ ആശ്രയിക്കുകയാണ്. ഭഗവാനിൽ നിന്നും കൃത്രിമമായി സ്വതന്ത്രരാകാൻ പരിശ്രമിക്കുന്നവർ അനാഥർ അഥവാ രക്ഷിതാവില്ലാത്തവർ എന്നറിയപ്പെടുന്നു. അതേസമയം ഭഗവത്ഗീതത്തെ പരിപൂർണമായി ആശ്രയിക്കുന്നവർ സനാഥർ അഥവാ സംരക്ഷകനുള്ളവർ എന്നറിയപ്പെടുന്നു. അപ്പോ അവര് ഭഗവാനെ ആശ്രയിച്ചത് അറിവില്ലായ്മ കൊണ്ടല്ല. അവർ യഥാർത്ഥത്തിൽ അവർക്ക് മനസ്സിലായിരുന്നു ഭഗവാനാണ് എല്ലാവർക്കും ആശ്രയം കൊടുക്കുന്നത്. ഭഗവാനെ വിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്താലും നമുക്കൊരു പ്രൊട്ടക്ഷനും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു പാണ്ഡവർക്ക്. അതുകൊണ്ട് തന്നെയാണ് അവര് ഭഗവാനെ ആശ്രയിച്ചത്. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് എന്താണ് വിളിക്കുന്നത്? സനാഥർ എന്ന് വിളിക്കുന്നത്, അല്ലെ? ഭഗവാനിൽ നിന്നും വിട്ട് ഭഗവാൻ ഇല്ലാതെ എനിക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണം, എനിക്ക് ആരുടെയും ആശ്രയം വേണ്ട എന്ന് പറയുന്ന ആളുകള് അനാഥരാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാകുന്ന പക്ഷം ഹിതകരമല്ലാത്ത അവസ്ഥയായ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും നാം സദാ സംരക്ഷിക്കപ്പെടുന്നു. അപ്പോ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ഭൗതിക പ്രകൃതിയെ നമ്മളെ കീഴടക്കുന്നതിന് പകരം ഭഗവാൻ നമ്മളെ അതിന് പുറത്ത് കടത്തും. ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹിപ്പിക്കുന്ന ശക്തിയാൽ ജീവിതത്തിന്റെ ഭൗതികാവസ്ഥ അത്യന്തം അഭികാമ്യമല്ലാത്ത വ്യാകുലതയാണെന്ന് നാം വിസ്മരിക്കുന്നു. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഭാഗ്യവാനായ ഒരാൾ വാസുദേവനാണ് സർവ്വതും എന്നും അദ്ദേഹത്തെ പരിപൂർണമായി അഭയം പ്രാപിക്കുകയാണ് ജീവിതം നയിക്കാനുള്ള ഉത്തമ മാർഗമെന്നും ബോധവാനാകുന്നു എന്ന് ഭഗവത്ഗീത 7:19 നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇപ്പോ ഭഗവത്ഗീത 7:19 പറയുന്നുണ്ടല്ലേ, ബഹൂനാം ജന്മനാമന്തേ നാനവാൻമാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അപ്പോ അനവധി ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തി ഭഗവാൻ വാസുദേവനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ഭഗവാനെ ആശ്രയിക്കുന്നത്. ഇതാണ് ഒരു മഹാത്മാവിന്റെ ലക്ഷണം. അപ്പോ ഭഗവാൻ വാസുദേവനാണ് സർവസ്വം എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ് ഒരു മഹാത്മാവ്. പാണ്ഡവകുലത്തിലെ എല്ലാവരും ഗൃഹസ്ഥ ജീവിതത്തിലുള്ള മഹാത്മാക്കളായിരുന്നു. ഈ മഹാത്മാക്കളിൽ നേതൃസ്ഥാനത്ത് ഉണ്ടായിരുന്നത് മഹാരാജാവ് യുധിഷ്ഠിരനും മാതാവ് രാജ്ഞി കുന്തിദേവിയുമായിരുന്നു. ആകയാൽ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളും മറ്റു പുരാണങ്ങളും വിശേഷിച്ചും ഭാഗവത പുരാണവും മഹാത്മാക്കളായ പാണ്ഡവരുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോ യുധിഷ്ഠിരനും അതുപോലെ ഈ പാണ്ഡവരും കുന്തി മഹാറാണിയും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് ആണ്, അല്ലെ? ഭഗവാന്റെ കഥകളിൽ അവര് നിശ്ചയമായും ഉണ്ട്. മഹാഭാരതത്തിലാവട്ടെ ഭാഗവത പുരാണത്തിലാവട്ടെ അവരെ സംബന്ധിക്കുന്നതായിട്ടാണ് നമുക്ക് വായിക്കാനും കാണാനും മനസ്സിലാക്കാനും സാധിക്കുക. അപ്പോ ഗൃഹസ്ഥ ജീവിതത്തിലുള്ള മഹാത്മാക്കളായിരുന്നു ആര്? പാണ്ഡവരൊക്കെയും. ആകയാൽ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളും മറ്റു പുരാണങ്ങളും വിശേഷിച്ച് ഭാഗവത പുരാണവും മഹാത്മാക്കളായ പാണ്ഡവരുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനുമായുള്ള വിയോഗം ജലത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട മത്സ്യത്തെ പോലെ ആകുന്നു.
ആകയാൽ ശ്രീമതി കുന്തി ദേവിക്ക് അത്തരം വിയോഗം അശനിപാതം പോലെ അനുഭവപ്പെട്ടു. മേലും കുന്തി ദേവിയുടെ മുഴുവൻ പ്രാർത്ഥനയും ഭഗവാനെ അവരോടൊപ്പം വസിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് ശ്രമിക്കുവാനാകുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ശത്രു രാജാക്കന്മാരൊക്കെ വധിക്കപ്പെട്ടു എങ്കിലും അവരുടെ പുത്രരും പൗത്രരും പാണ്ഡവരുമായി കൈകാര്യം ചെയ്യുവാനുണ്ടായിരുന്നു. ശത്രുത അവസ്ഥയിലേക്ക് പാണ്ഡവർ മാത്രമല്ല തള്ളപ്പെട്ടത്, നാമും സദാ അത്തരം അവസ്ഥയിലാണ്. അങ്ങനെ ആകയാൽ ജീവിക്കാനുള്ള ഉത്തമ മാർഗം ഭഗവത് ഇച്ഛയെ പരിപൂർണമായി ആശ്രയിക്കുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ വിഷമതകളെയും തരണം ചെയ്യുകയുമാകുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? പാണ്ഡവർക്ക് എങ്ങനെയാണോ ഒരു മത്സ്യത്തെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തിട്ടാൽ ഉണ്ടാവുക, ആ അവസ്ഥയാണ് കുന്തി മഹാറാണിക്കും അതുപോലെ പാണ്ഡവർക്കും ഭഗവാനിൽ നിന്ന് വേറിട്ട് പോയാൽ. അതായത് ഭഗവാൻ പോവാൻ നിൽക്കുകയാണ് അല്ലെ, ദ്വാരകയിലേക്ക് പോവാൻ നിൽക്കുകയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ ഒരു വെള്ളത്തിൽ നിന്ന് മത്സ്യത്തെ പുറത്തെടുത്തിരുന്നത്, ആ ഒരു അവസ്ഥയാണ് ഈ പാണ്ഡവർക്കും കുന്തി മഹാറാണിക്കും ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ വിയോഗം അശനിപാതം പോലെ അനുഭവപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാനെ നമ്മുടെ കൂടെ നിൽക്കണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് ആര് ചെയ്യുന്നത്? കുന്തി മഹാറാണി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, ആ യുദ്ധത്തില്, അതായത് മഹാഭാരത യുദ്ധത്തില് പാണ്ഡവരുടെ ഓപ്പോസിറ്റിലുള്ള എല്ലാവരും അതുപോലെ പാണ്ഡവരുടെ കൂടെയുള്ള എല്ലാ രാജാക്കന്മാരും മരണപ്പെട്ടിട്ടുണ്ട് അല്ലെ. ഭഗവാൻ തന്നെ 11ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആകെ 5 പാണ്ഡവന്മാര് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും മരണപ്പെടുമെന്ന്. അപ്പോ എല്ലാ ശത്രു രാജാക്കന്മാരും വധിക്കപ്പെട്ടു എങ്കിലും അവരുടെ പുത്രരും പൗത്രരും ഒക്കെ ഇവരോട് റൈവലറി ആയിട്ട്, അതായത് ശത്രുക്കളായിട്ട് ഉണ്ടാകും. അപ്പൊ അവരെയൊക്കെ നേരിടേണ്ടി വരുമല്ലോ. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് ഇത്രയും ശത്രുക്കളുടെ ഒക്കെ നടുവിൽ ഇട്ടിട്ട് ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുത് എന്ന് കുന്തി മഹാറാണി പറയുന്നതെന്ന് ഇവിടെ പ്രഭുപാദര് പറഞ്ഞിരുന്നു. അതുപോലെ നമ്മളും അതേ അവസ്ഥയിലാണ്. അതായത് ശത്രുക്കളാണ് ചുറ്റിലും അല്ലെ. നമ്മള് ബന്ധുക്കൾ എന്ന് വിചാരിക്കുന്നവരാണ്. കാരണം നമുക്ക് ഓരോരുത്തരെയും പ്രീതിപ്പെടുത്താൻ നമുക്ക് സാധിക്കൂല അല്ലെ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമുക്ക് എല്ലാം സാധിപ്പിച്ചു കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ നമ്മളും ഒക്കെ അതുപോലെയുള്ള ശത്രുത അവസ്ഥയിലാണ് ഉള്ളത്, ചുറ്റിലും ശത്രുക്കളുള്ള ഒരു അവസ്ഥയിലാണെന്ന് ഇവിടെ പ്രഭുപാദര് പറയുന്നു. നമുക്ക് ആരെ ആശ്രയിക്കാൻ പറ്റുള്ളൂ? ഭഗവാനെ മാത്രമേ ആശ്രയിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേവയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതു ദർശനം യർഹി ഋഷികാണാമിവേശിതുഃ. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളും എല്ലാം പാണ്ഡവരും യദുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് കുന്തി മഹാറാണി? ഇപ്പോ എക്സാമ്പിൾ പറയാം. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് അല്ലെ. മഹാഭാരത യുദ്ധം ജയിച്ചയാളാണ്. അപ്പൊ ഒരു പ്രത്യേക ശരീരത്തിന്റെ പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നു. അതായത് ഒരു ശരീരത്തിൽ നമ്മൾ നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശസ്തി കിട്ടിയാൽ, ഇപ്പോ നമ്മളൊരു വലിയ ഹയർ പൊസിഷൻ ആണ്, ഒരു IAS ഓഫീസർ ആണ്, അപ്പൊ അവരൊരു കളക്ടർ ആണെന്ന് നമ്മൾ പറയാം. അത് ആ ഒരു പ്രത്യേക ശരീരത്തിൽ ഇരിക്കുന്ന ഒരു ജീവാത്മാവിന്റെ പൊസിഷൻ ആണ് അല്ലെ. ആ ഒരു വ്യക്തി മരിക്കുന്നതോടുകൂടി എന്ത് കഴിഞ്ഞു? ആ പ്രശസ്തിയും പേരും ഒക്കെ തീർന്നു പോവാണ്. അതുപോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളും എല്ലാം പാണ്ഡവരും യദുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. അപ്പൊ ഭഗവാന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു നിലനിൽപ്പ് പോലെ, അല്ലെ, ഈ ഒരു ഐഡന്റിറ്റി, ഈ ഒരു നിലനിൽപ്പ്, ഈ പ്രശസ്തി ഒക്കെ വരുന്നത് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് എന്ന് ഇവിടെ കുന്തി മഹാറാണി പറയാണ്. ആവർത്തം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. ഇത് കുന്തി മഹാറാണിയെ പോലുള്ള ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. നമ്മളൊക്കെ എന്താ പറയാ? ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണെന്ന് പറയും അല്ലെ. നമ്മുടെ ഡിഗ്രി അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് നമ്മൾ പറയും. ഭഗവാൻ തന്നാണെന്ന് ആരും പറയില്ല. ആവർത്തം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. പാണ്ഡവരുടെ നിലനിൽപ്പ് ശ്രീകൃഷ്ണൻ നിമിത്തം മാത്രമാണെന്ന് കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായ മഹാനായ യുധിഷ്ഠിര രാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവർ നിസ്സംശയം പേരിലും പ്രശസ്തിയിലും സുസ്ഥാപിതരാണ്. മാത്രവുമല്ല യദുക്കൾ സംശയമന്യേ മഹനീയരായ ബന്ധുക്കളുമാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ ഉപയോഗശൂന്യമാകുന്നത് പോലെ അവർക്കാർക്കും അസ്തിത്വമില്ല. അപ്പോ കുന്തി മഹാറാണിക്ക് നല്ല ബോധ്യമുണ്ട് ഭഗവാനാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരം എന്ന് അല്ലെ. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായ മഹാനായ യുധിഷ്ഠിര രാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവർ, അതായത് യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ്.
ശരിക്കും യമരാജാവിന്റെ പുത്രനാണ് യുധിഷ്ഠിരൻ അല്ലെ. അതുകൊണ്ട് തന്നെ ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ് യുധിഷ്ഠിരൻ എന്ന് പറയുന്നു. ആ യുധിഷ്ഠിരനാലാണ് ആര് നിയന്ത്രിക്കപ്പെടുന്നത്? യുധിഷ്ഠിരനാണ് മൂത്ത സഹോദരൻ പാണ്ഡവരുടെ. അപ്പൊ പാണ്ഡവർ മുഴുവൻ അദ്ദേഹത്തിന്റെ അണ്ടറിലാണ്, കീഴിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ജ്യേഷ്ഠൻ എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് അനുജന്മാര് പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പാണ്ഡവര് പേരിലും പ്രശസ്തിയിലും സുസ്ഥാപിതരാണ്. ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുള്ള ആളുകളാണ് ആര്? പഞ്ചപാണ്ഡവരും. മാത്രവുമല്ല യദുക്കൾ സംശയമന്യം മഹനീയരായ ബന്ധുക്കളുമാണ്. അതായത് യദുക്കളായിട്ടുള്ള ഭഗവാന്റെ വംശമാണ് യദുവംശം എന്ന് പറയുന്നത് അല്ലെ. ആ യദുവംശവും എന്താണ്? മഹനീയരായ ബന്ധുക്കളാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ, അപ്പൊ ഭഗവാനാൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ ഉപയോഗശൂന്യമാകുന്നത് പോലെ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, ചേതനയുണ്ട് നമ്മുടെ, അതായത് ജീവാത്മാവ് ചേതനയായിട്ട് ഓരോ അംഗത്തെയും ഓരോ അവയവത്തെയും പ്രവർത്തിപ്പിക്കുന്നു എന്ന്. ചേതനയായിട്ട് ശരീരം പോലെയാണ് ഭഗവാൻ ഇല്ലെങ്കിൽ പാണ്ഡവർ എന്നാണ് ഇവിടെ ഉപമിക്കുന്നത്. പരമപുരുഷ ഭഗവാന്റെ കാരുണ്യത്താൽ നയിക്കപ്പെടാതെ ആരും തന്റെ അന്തസ്, പ്രതാപം, പ്രശസ്തി എന്നിവയിൽ ഗർഭിഷ്ഠരാകരുത്. ജീവാത്മാക്കൾ സദാ ആശ്രിതരാണ്. പരമമായ ആശ്രയ കേന്ദ്രമാകട്ടെ സ്വയം ഭഗവാൻ തന്നെയാണ്. ആകയാൽ നാം നമ്മുടെ ഭൗതിക വിജ്ഞാന വികസനത്തിന്റെ സഹായത്താൽ പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതിക വിഭവങ്ങളും കണ്ടുപിടിച്ചേക്കാം. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം പ്രതികരണ ഘടകങ്ങൾ എത്ര തന്നെ ബലവത്തും തീക്ഷ്ണവുമാണെങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ കണ്ടുപിടുത്തങ്ങളും അപഹാസ്യമാംവിധം പരാജയപ്പെടുന്നു. ഇവിടെ എന്താ പറയുന്നത്? പരമപുരുഷ ഭഗവാന്റെ കാരുണ്യത്തിൽ നയിക്കപ്പെടാതെ, അതായത് ഭഗവാന്റെ കാരുണ്യമില്ലാതെ തന്റെ അന്തസ്, പ്രതാപം, പ്രശസ്തി എന്നിവയിൽ ആരും ഗർവിഷ്ഠനാകരുത്, ആരും അഹങ്കരിക്കരുത്. ഞാൻ വലിയ പൊസിഷനിലാണ്, ഞാൻ നല്ല സൗന്ദര്യമുള്ള വ്യക്തിയാണ്, അല്ലെ ഞാൻ നല്ല കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശസ്തി, പ്രതാപം, എന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഞാൻ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞ് ആരും തന്നെ ഗർവിഷ്ഠരാകരുത് എന്നാണ് പറയുന്നത്. ഭഗവാനാൽ നയിക്കപ്പെടുന്നവരാണ് ഓരോരുത്തരും എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. അത് അല്ലാതെ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മുടെ പൊസിഷനിലോ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഐശ്വര്യങ്ങളിലോ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നിവിടെ എടുത്തു പറയുന്നു. ജീവാത്മാക്കൾ സദാ ആശ്രിതരാണ്. നമ്മൾ എല്ലാവരും ആശ്രയിക്കുന്നുണ്ട്. നമ്മള് ഭഗവാനെ അറിയാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യും? വ്യക്തികളെ ആശ്രയിക്കും അല്ലെ. ഭഗവാനെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരമമായ ആശ്രയ കേന്ദ്രമാകട്ടെ സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാനെയാണ് യഥാർത്ഥത്തിൽ എല്ലാവരും ആശ്രയിക്കേണ്ടത്. ആകയാൽ നാം നമ്മുടെ ഭൗതിക വിജ്ഞാന വികാസത്തിന്റെ സഹായത്താൽ, അതായത് ഇന്നത്തെ മെറ്റീരിയലിസ്റ്റിക് നോളജിന്റെ, അതായത് ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സഹായത്താൽ, വികസനത്തിന്റെ സഹായത്താൽ പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതിക വിഭവങ്ങളും കണ്ടുപിടിച്ചേക്കാം. നമുക്ക് മറ്റൊന്നിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഭൗതികമായിട്ടുള്ള പലതും നമ്മൾ കണ്ടുപിടിച്ചേക്കാം. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം പ്രതികരണ ഘടകങ്ങൾ എത്ര തന്നെ ബലവത്തും തീക്ഷ്ണവുമാണെങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ കണ്ടുപിടുത്തങ്ങളും അപഹാസ്യമാം വിധം പരാജയപ്പെടുന്നു. അപ്പോ പരിഹാസപൂർണമായിട്ടത് പരാജയപ്പെടും. അത് ഭഗവാൻ ഇല്ല അതിനകത്ത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കാരുണ്യം ഇല്ലെങ്കിൽ, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമല്ല നമ്മളത് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഒരു പ്രയോജനം ഇല്ലാത്ത രീതിയിൽ അപഹാസ്യമാം വിധം പരാജയപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നാണം പോലും പ്രാക്ടിക്കൽ ആയിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് വരുള്ളൂ എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। कृष्ण माता जी, हरे कृष्णा माता जी। माता जी प्रणाम।